ഗൈസ്, ഇതാണ് അപ്പോൾ നമ്മുടെ നമ്മളുണ്ടാക്കിയ തോരണത്തിൻ്റെ എക്സാക്ട് ഡിസൈൻസ് വരുന്നത്. അത്യാവശ്യം നമുക്ക് നല്ല നീളത്തിലാണ് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 10 മീറ്ററിൻ്റെ അടുത്തിന് നീളം വരുന്നുണ്ട് കേട്ടോ. നമുക്ക് 155 വരുന്നതായിരുന്നു. മൊത്തം 150 ബൾബുണ്ട്. 30x5 താഴേക്ക് 5 എണ്ണം, നേരെ നമുക്കൊരു 30 എണ്ണമാണ് വരുന്ന ഡിസൈൻ. നിൽപ്പണ നമ്മളിതിനെ കറക്റ്റിന് ഡിസൈൻസൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണേ. ഏകദേശം 80 ഡിസൈൻ ഉണ്ടെന്നാണ് നമ്മുടെ ഒരു പറഞ്ഞിരുന്നത്. പിന്നെ ഡിസൈൻ നമ്മൾ ചെക്ക് ചെയ്യണം. കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇനി ഡിസൈൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഒക്കെ നമുക്ക് നല്ലൊരു ഡിസൈൻ ഇടാൻ കറക്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. വെൽക്കം എന്ന് പറഞ്ഞ് എഴുതി പോകുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ ഡിസൈൻ്റെ ഇടയിൽ ഇങ്ങനെ വെൽക്കം എന്ന് പറഞ്ഞ് എഴുതി പോകുന്നുണ്ട്. പക്ഷെ ഇതിൽ സ്പീഡ് കൂടുതലാണെന്ന് തോന്നുന്നു വെൽക്കം എന്ന് എഴുതി പോകുന്നുണ്ട്. അത് നമുക്ക് പ്രശ്നമില്ല, നല്ല അടിപൊളി ഡിസൈൻസ് ഒക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചില ഡിസൈൻസ് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ നമുക്ക് പോലെ ബേസ്റ്റ് ഡിസൈനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുളിയേറ്റ് വീണ്ടും നമ്മുടെ വെൽക്കം വരുന്നുണ്ട്. ഇതാണ് നമ്മളവിടെ സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്ന ഡിസൈൻസ്. നമ്മുടെ അതേ പിക്സൽ ലൈറ്റ് നമ്മുടെ കയ്യിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ വലിയ മാലയാണിത്. അപ്പോൾ ഏകദേശം നമുക്ക് 250 രൂപയൊക്കെ വില വരുന്നൊരു മാലയാണ്. നമ്മൾ കടയിൽ പോയി വാങ്ങുമ്പോൾ ഞാൻ നേരത്തെ വെളിയിൽ പറഞ്ഞ പോലെ കടന്ന് കിട്ടിയാൽ നമുക്ക് മിസ്സറവേഷൻ കിട്ടിയതാണ്. നമ്മൾ ഓൺലൈനിലേക്ക് നോക്കുമ്പോൾ 100-150 രൂപയൊക്കെ സെയിം സാധനത്തിന് വിലയും കിട്ടാം. ഇപ്പം 5 ഇഞ്ചാണ് വരുന്നത്. 5 ഇഞ്ചിൻ്റെ മാലയാണ് നമുക്ക്. 7 ഇഞ്ച് വരെ നമ്മൾ വാങ്ങി കടയുണ്ട്. അപ്പോൾ ആ കടയിൽ നമുക്ക് പോയിട്ട് ഒരു വീഡിയോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് തോരണത്തിന് എങ്ങനെയാണ് കട്ട് ചെയ്യണേ എന്ന് കുറേ പേര് നമ്മളോട് ചോദിച്ചിരുന്നു. അവിടെ നമ്മളതിൽ ഇട്ടിട്ടുണ്ടായില്ല. അത് കാരണമാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുകൊണ്ട് അത് 50 പീസുള്ള എണ്ണുള്ളതാണ് എടുത്തപ്പോൾ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റാർട്ടിങ് എൻ്റെ തല, പിക്സലിൻ്റെ തല. തലയിൽ ഇങ്ങനെ 2 ഇതിപ്പോൾ പോസിറ്റീവും പിന്നെ നെഗറ്റീവും പിന്നെ ഡാറ്റ കൊടുക്കുന്നതും. ഡാറ്റയിൽ തന്നെ 3 വേറെ വരുന്നുണ്ട്. ഒരു വെള്ളയും റെഡും ഗ്രീനും. ഗ്രീൻ പോസിറ്റീവും റെഡ് അല്ല, ഗ്രീൻ ഡാറ്റ ലൈൻ പോകുന്നതും റെഡ് പോസിറ്റീവും വെള്ള നെഗറ്റീവായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ അപ്പുറത്തെ തല വരുന്നത് ഇങ്ങനെയാണ്. ഇവിടെ വേറെ വയറുകളൊന്നും വരുന്നില്ല. ഇതാണ് ഇതിൻ്റെ കണ്ടുപിടിക്കാനുള്ള ഏറ്റവും നല്ല വഴി. വേറെ വയറുകളൊന്നും വരാത്തതാണ് ഏറ്റവും അടിഭാഗം. അടിഭാഗം കുത്തി കഴിഞ്ഞാൽ ഒരിക്കലും ഡാറ്റ ലൈൻ വരിക്കില്ല. ഫ്രണ്ട് തന്നെ കുത്തണം. നമ്മൾ ഒരിട്ടും ചെയ്ത് നോക്കിയതാണ്. നമുക്കിത് കത്തിയില്ല, ഡാറ്റ വലിയില്ല, ബാക്കിൽ തന്നെ കുത്തണം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫോർമേഷൻ പോകുമ്പോൾ നമുക്ക് ഈ ഫ്രണ്ട് ലൈനിൽ തന്നെ ഇങ്ങനെ പോകണം. ഇവിടെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കട്ട് ചെയ്യണം. ഏതിന് കാരണം വെച്ചാൽ ബാക്കിൽ നിന്ന്, അതായത് നമ്മൾ ഇവിടെ നിന്നാണ് തോരണത്തിൻ്റെ സ്റ്റാർട്ടിങ് നമ്മുടെ വയറമ്മ പോസിറ്റീവ് നെഗറ്റീവ് വെച്ചിട്ട് താഴേക്ക് ഇങ്ങനെ ഇടും. നമ്മൾ തല തിരിച്ച് കൊടുത്തു കഴിഞ്ഞുണ്ടല്ലോ, തല തിരിച്ച് നമ്മളിതിൻ്റെ തല താഴേക്ക് ഇട്ട് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കത്തില്ല, ഡാറ്റ വലിക്കില്ല. കാരണം നമുക്ക് എൻ്റെ ഇങ്ങനെയാണ് എൻ്റെ ഏറെ പോകണം പോലെ. നമുക്ക് ഇത് കട്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. 1, 2, 3, 4, 5 5th വയർ നമ്മൾ എടുത്തിട്ടുണ്ട്. 5th വയറാണ് ഈ അടിയിൽ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് കണ്ടുകൂടെ ജസ്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാക്കിയുള്ള മാല മാറ്റിയിടാം. 5 ബൾബുണ്ട് ഇപ്പോൾ ഇതിൽ. അല്ല, 2, 4, 5, 3, 2, 5. ഒരു ഡാറ്റ ലൈൻ വലിക്കാൻ വേണ്ടി
ഞാൻ അവിടെ ഉപയോഗിക്കുന്ന വെള്ള വയറാണ്. അപ്പോൾ നമുക്കിനി എന്താണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടാഗ് ആവശ്യമുണ്ട്. ഒരു 5 ടാഗ് നമ്മൾ മാറ്റിയിരിക്കും. ഓക്കെ, നമ്മൾ കുറച്ച് ടാഗ് നമ്മൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം ഇതിന് ടാഗ് ചെയ്ത് വെക്കുക. അപ്പോൾ ഫസ്റ്റ് അത് ബൾബിൽ ടാഗ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് ഇവിടെ കട്ട് ചെയ്തിട്ട് ഇവിടെ സോൾട്ട് ചെയ്ത് പോകും. ഓക്കെ, ഞാൻ സോൾട്ട് ചെയ്ത് നമ്മൾ കാണിക്കുന്നില്ല. ഈ പച്ച വേറെയാണ് സോൾട്ട് ചെയ്യണേ. നമ്മളെന്തിനാണ് ഈ തുമ്പ് ഇങ്ങനെ വെച്ച് കട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പുറത്തേൽ കണക്ഷൻ കൊടുക്കാൻ വന്നത് വേണം, അത് കാരണമാണ്. ഓക്കെ, ഉണ്ട്. ഇപ്പോൾ ഈ പച്ചയിൽ നമ്മളിത് സോൾഡർ ചെയ്ത് ഇങ്ങോട്ട് പോകും. ഇങ്ങനെ വെച്ചു. അടുത്ത നേരം ഇത് താഴേക്ക് ഇങ്ങനെ വരണം, കണ്ടോ? എന്നിട്ട് നമ്മൾ ഈ സാധനം ഒരു ടാഗ് ചെയ്യണം. അല്ല, ഇത് താഴേക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം ഇത് ടാഗ് ചെയ്യാൻ. ഓക്കെ, വേണ്ട, നമ്മൾ ടാഗ് ചെയ്ത് വെച്ചാൽ ഇങ്ങനെ. എന്താണ് ടാഗ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബൾബുകളുണ്ട്, അതൊക്കെ നമുക്ക് തോന്നിയ പോലെ കിടക്കണം. നമുക്കിങ്ങനെ തോരണ്ടായി കഴിഞ്ഞാലേ ഇത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കില്ല. അത് തന്നെ നമുക്ക് അടുത്ത ബൾബും നമുക്ക് ടാഗ് ചെയ്യാം. ഈ ടാഗ് 150 രൂപ പ്രൈസ് ഉള്ളു കേട്ടോ. 1000 ടാഗിന് 150 രൂപ വില വരുന്നുള്ളൂ. അതിനുണ്ട് ടാഗാണ്. നേരത്തെ വീഡിയോയിൽ ടാഗിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. നമുക്ക് അത്യാവശ്യം സമയം പിടിക്കും, ടാഗ് നമുക്ക് ചെയ്ത് കഴിയുന്നില്ല. നമുക്ക് ഞാൻ നേരത്തെ വീഡിയോ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ഈ ടാഗ് ചെയ്യുന്നൊന്നും കാണിച്ചിരുന്നില്ല, കാരണം അത് നല്ലതൊക്കെ നല്ല ലെങ്ത് പോകുന്നുണ്ട് വീഡിയോ. നമ്മളിപ്പോഴേ നമ്മുടെ പിക്സലെ തോരണ്ടങ്ങനെ വീഡിയോ ഒക്കെ കണ്ടിരുന്നു. നമ്മൾ വേറൊരു തോരനാണ്. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കാണിച്ചത്. ഓക്കെ, മച്ചാ, മറ്റേ ഇതാണ് നമ്മുടെ പിക്സലിൻ്റെ തോരണം. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ തോരണത്തിൽ നമുക്ക് കുറച്ചും കൂടിയും ഇത് ആഡ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഇത് കത്തണില്ലാട്ടാണ്. വേറെ കാരണം ഒന്നുമല്ല, നമുക്ക് ഇതിൻ്റെ ഡാറ്റ എല്ലാം യൂസ് ചെയ്ത് എടുക്കുന്നുണ്ട് അവിടെ. ഡാറ്റ എല്ലാം ഒന്നും ടൈറ്റ് ചെയ്ത് തരണമില്ല. നമ്മൾ വേറൊരു മാറി എടുത്തിട്ടുണ്ട് പിക്സലിൻ്റെ. അങ്ങനെ സൈഡ് കിട്ടിയിട്ടുണ്ട്. വേറെ പിക്സൽ നമ്മൾ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഫുൾ ലെങ്ത് മാലയാണ്. ഓക്കെ, നമ്മൾ തൊട്ട് കുറച്ച് അപ്പുറത്ത് തന്നെ പിക്സലിൽ മാലയിട്ട് വെച്ചിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ ഇത് ഈ കൺട്രോളർ വെച്ചിട്ട് നമ്മൾ കത്തിക്കണം. അത് ഏകദേശം നമുക്ക് ഇതിൽ 150 ബൾബിനെ കത്തുന്ന പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇതുകൂടി കത്താണെങ്കിൽ നമ്മൾ ഈ തോരണം കുറച്ചുകൂടി അപ്ഡേറ്റ് ചെയ്യാനാണ് പോണേ. നമുക്കൊന്ന് ചെക്ക് ചെയ്യണത് എങ്ങനെയാണ് അതിൻ്റെ പരിപാടികളെന്നൊക്കെ. അതിനുവേണ്ടി നമ്മൾ ഇതിൻ്റെ അവസാനത്തെ ഡാറ്റ ലൈൻ നമുക്ക് ഇതിൽ കൊടുക്കേണ്ടതുണ്ട്. ഡാറ്റ ലൈൻ കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഈ ഡാറ്റ ലൈൻ വരുന്ന ഭാഗം ഡാറ്റ നമ്മൾ ഊരിട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വെച്ചാൽ മതി. ഇതാണ് നമ്മുടെ ഡാറ്റ ലൈൻ ഇവിടെ വരുന്നത്. കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ടാണ് ഇവിടെ. ടൈറ്റ് ആയി നിൽക്കുന്നുണ്ട്. ഇനി പോകേണ്ടത് നമ്മുടെ, അതായത് ഇതിൻ്റെ കണക്ഷൻ ഇവിടെ പോയിട്ടുണ്ട്, കണ്ടോ? ഇതിൻ്റെ ഇവിടെ നമ്മൾ ഈ ഡാറ്റ കൂടി കൊടുത്ത് കഴിഞ്ഞാൽ കത്തോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. ഓക്കെ, നമ്മളിപ്പോൾ അതിൻ്റെ ഡാറ്റ ലൈൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കതിനെ അതൊക്കെ കത്തുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമുക്കപ്പോൾ ഇതിൽ ഇത്രയും മാല തന്നെ റൗട്ട് ചെയ്യും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കിയുള്ള അപ്ഡേഷനും പരിപാടികളൊക്കെ നമുക്ക് നോക്കാം. ടാഗ് ചെയ്ത് എടുത്തിട്ടുണ്ട്, കണ്ടോ? ഇപ്പോൾ ഈ വേറെ നമുക്ക് ഡാറ്റയിൽ നമ്മൾ സോൾഡ് ചെയ്ത് കൊടുക്കണം. ടാഗ് ചെയ്തിട്ട് തന്നെ അതിൻ്റെ തല വരുന്നത് നമുക്കിത് ആ വേറെ കൊടുക്കണം. ബാക്കി അതിന് ടാഗ് ഇത് നമ്മൾ റോളിൽ നിന്ന് എടുത്തേക്കുന്നേട്ടാ. നമുക്ക് റോളിൽ നിന്നാണ് നമ്മൾ വലിച്ചിരിക്കുന്നത്, നമ്മളെ കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്ക് ഇനി ഏകദേശം ഒരു അടി വേണം, അല്ലെങ്കിൽ 12 ഇഞ്ച് ടാപ്പിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മളിത് ടാപ്പ് എടുത്തിരിക്കുന്നതാണ്, വേണ്ട. അപ്പോൾ ഇവിടെ നമ്മൾ കറക്റ്റ് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ
ഇത് ഇത്ര തന്നെയാണ് ഏകദേശം ഒരു 12 inch വരെ, ഏതാണ്ട് 12 inch സെന്റിമീറ്റർ കണക്ക് വെക്കുമ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു ലെവൽ വരുന്നുണ്ട്. 12 x 31 ആ ഒരു ലെവല്, അത്രയ്ക്ക് നീളത്തിൽ കുറച്ച് പണി കൂട്ടി നമ്മളിത് കട്ട് ചെയ്ത് തരണം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ അളക്കുകയാണ്, 12 എത്തി. നമ്മൾ 13 ഇട്ടിട്ട് നമ്മളത് കട്ട് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇത് സെറ്റ് ടൈപ്പാണ് വരുന്നത്, നമ്മൾ പറഞ്ഞിരുന്നില്ല നമ്മുടെ കൺട്രോൾ വരുന്നത് സെറ്റ് ടൈപ്പാണ്, അത് കാരണമാണ്. അപ്പോൾ നമ്മൾ സെറ്റ് രീതിയിലാണ് അതിൻ്റെ കണക്ഷൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് കൊടുത്തിട്ട് ഇതിൻ്റെ ഈ ഡാറ്റ അടുത്ത ലൈനിക്കിങ്ങനെ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മൾ ഈ 12 inch അല്ലെങ്കിൽ 1 അടി, ഏകദേശം 1 അടി ലെങ്ത്താണ് നമ്മൾ പറയുന്നത്. നമ്മളിങ്ങനെ എടുത്തിട്ട് നമ്മൾ ലെങ്ത് ഇട്ടിട്ട് നമുക്കിങ്ങനെ പോകും. അതാണ് മൊത്തം കത്തിച്ചിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അച്ഛന്മാരെ ഇപ്പോൾ നമ്മൾ തന്നെ പിക്സലൊക്കെ എടുത്തിട്ടുണ്ട്, നമ്മൾ സോൾഡർ ചെയ്തിട്ടില്ല. നമ്മൾ നല്ല ഈ ഒരു ലെങ്ത്തിൽ ഏകദേശം വേണ്ടോ, ഈ ഒരു ലെങ്ത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട് തല. നമ്മളോട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം എങ്ങനെയാണ്.